മാപ്പൊക്കെയിട്ട് ഞങ്ങൾ എങ്ങോട്ടാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം? അതെ, ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത് ഒരു അടിപൊളി കിടിലം ബീച്ചിലേക്കാണ്. ഒരുപാട് റീൽസും വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ മാപ്പ് നോക്കി ഇറങ്ങിയതാണ് ഈ ബീച്ചിലേക്ക്. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തിയായ പാറശാലയിൽ നിന്നും ഏകദേശം 41 കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ ബ്യൂട്ടിഫുൾ ബീച്ച് വരുന്നുണ്ട്. നാഗർകോവിൽ നിന്ന് 12 കിലോമീറ്റർ താണ്ടിയാലും നിങ്ങൾക്ക് എത്താവുന്നതാണ്. ഗണപതിപുരം എന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഈ ബീച്ചിൻ്റെ പേര് പറഞ്ഞാൽ മതി, ആർക്കും പറഞ്ഞു തരാൻ കഴിയുന്ന അടുത്ത ഏരിയയിലാണ് ഈ ബീച്ച് കാണപ്പെടുന്നത്. അപ്പോൾ ബീച്ചിൻ്റെ പ്രത്യേകത വേറൊന്നുമല്ല, നിങ്ങളവിടെ പോയാൽ തന്നെ മനസ്സിലാകും. വിദേശ ബീച്ചുകൾ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള അതിമനോഹരമായ ഒരു ബീച്ചിലേക്കാണ് ഞങ്ങളീ പോകുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് എത്രത്തോളം ഡിഫറൻ്റ് ആണെന്നും എത്രത്തോളം ഭംഗിയേറിയതുമാണെന്ന്. അങ്ങനെ മാപ്പ് നോക്കി പോവുകയാണ് ഞങ്ങൾ ആ ബീച്ചിലേക്ക്. അങ്ങനെ മെയിൻ റോഡിൽ നിന്നും ഒരു ഇൻ്റർലോക്ക് റോഡിന് ഇറങ്ങിയതിന് ശേഷമാണ് നിങ്ങളീ കാണുന്ന എട റോഡിലൂടെ നമ്മൾ ആ ബീച്ചിന് സമീപം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ എട റോഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ പച്ചപ്പും മരങ്ങളും തെങ്ങുകളും ഒക്കെ വെച്ചിട്ട് വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു ഏരിയ തന്നെയാണ് ഞങ്ങൾ പാസ് ചെയ്ത് പോയത്. അങ്ങനെ കുറേ ദൂരത്തുമുമ്പ്, അതായത് ഏകദേശം 1.5 കിലോമീറ്റർ 450 മീറ്ററിന് മുമ്പ് തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം അങ്ങോട്ട് വണ്ടി തിരിക്കുവാനുള്ള സൗകര്യമില്ല എന്നും ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണെന്നും അവിടെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നടന്നാണ് ബീച്ചിലേക്ക് പോയത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ബോർഡിൽ കാണുവാൻ സാധിക്കും പാർക്കിംഗ് ഫീസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ബീച്ചിലേക്ക് നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എന്തായാലും ബീച്ചിന് സമീപം ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിരുന്നു. നടന്നു പോകേണ്ട ദൂരം നമുക്ക് അത്രത്തോളം നടന്നു പോകേണ്ടി വരുമെന്ന് പോലും തോന്നിയില്ല. അതിമനോഹരമായ കാഴ്ചകൾ ഉണ്ടായിരുന്നു. വൃത്തിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനൊന്നുമില്ല, കാരണം അത്ര വൃത്തിയുള്ള ഏരിയ അല്ല. എങ്കിലും ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരുവിധം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെയും പ്ലാസ്റ്റിക്കും ബോട്ടിലുകളൊക്കെ വാരി എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൃത്തിയില്ലായ്മ കുറേ സ്ഥലങ്ങൾ കണ്ടതിന് ശേഷം എനിക്കൊരു സംശയം തോന്നി, ഞാൻ കണ്ട വീഡിയോസൊക്കെ സത്യം തന്നെയാണോ എന്ന്. ഒരുപാട് വീഡിയോസൊക്കെ അധികം കളർ ഗ്രേഡിയൻസ് ഒക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തതാണോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ നമുക്ക് ബീച്ചിൻ്റെ കളറും എന്താണ് സറൗണ്ടിങ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. എന്തായാലും ഞാനിതിൽ എഡിറ്റിങ്ങൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ കണ്ട കാഴ്ചകൾ അങ്ങനെ തന്നെ പതിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. എൻട്രൻസിൽ വലിയ എന്താണ് വലുതായിട്ടൊന്നും പറയാനില്ല, എന്നാലും ബീച്ചിലോട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തായാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. സാധാരണ കടൽ തീരത്തും ബീച്ചുകളിലൊക്കെ കിട്ടുന്ന വലിയ കാറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഇരുന്ന് സംസാരിക്കുവാനും നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനും റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ള സ്ഥലങ്ങൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കഴിക്കാനുള്ള സ്റ്റോളുകൾ ഷോപ്പുകളൊക്കെ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ സൺസെറ്റിൻ്റെ ഒരു സമയം തന്നെയായിരുന്നു. വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു അത് കാണാൻ. അതിൻ്റെ കളറും എല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ എന്താ ഡിഫറൻ്റ് തന്നെയായിരുന്നു. പിന്നെ എല്ലാ വീഡിയോസിലും മറ്റുള്ളവർ പറയുന്ന പോലെ ബീച്ചിലെ കടലിലെ വെള്ളത്തിന് എന്തോ ഒരു കളർ വ്യത്യാസം എനിക്ക് തോന്നിയായിരുന്നു. രണ്ട് ലെയറായിട്ട് വെള്ളം കടക്കുന്ന പോലെയാണ് എനിക്ക് ഫീലായത്. ഒരുപാട് കടകളും കഴിക്കാനുള്ള സാധനങ്ങളും ഉണ്ടായിരിക്കുന്നത് കൊണ്ടായിരിക്കണം ബീച്ചിൻ്റെ തീരം അത്രത്തോളം വൃത്തിയുള്ളതായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ നിങ്ങൾക്ക് അവിടെ ഹോഴ്സ് റൈഡ് മാത്രമാണ് എന്താണ് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാറ്റ് അധികമില്ലാത്തത് കൊണ്ട് തന്നെ ഈവനിങ് ആയപ്പോൾ ആളുകൾ ഷട്ടിൽ കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ബീച്ചും പാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി ബീച്ച് തന്നെയാണ് ഈ ബീച്ച്. അപ്പോൾ ഞാനിതുവരെ ബീച്ചിൻ്റെ പേര് പറഞ്ഞില്ല, കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് ലെമർ ബീച്ച്. ലെമൂറെന്നോ ലെമറെന്നോ അറിയപ്പെടുന്ന അതിമനോഹരമായ കന്യാകുമാരിയിൽ കാണുന്ന ഒരു ബീച്ചാണ്. ആളുകളുടെ തിക്കും തിരക്കും ഉണ്ടെങ്കിലും ബീച്ചിൻ്റെ ഭംഗിക്ക് യാതൊരു വിധമായ വ്യത്യാസങ്ങളുമില്ല. ചെറിയ ചെറിയ മരങ്ങളും ടെമ്പിളൊക്കെ വെച്ചിട്ട് ചെറിയ കുടിലുകളും കടകളും ഒക്കെ വെച്ചിട്ട് ബീച്ചിനെ അതിമനോഹരമാക്കിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഒരു ഈവനിങ് സമയത്താണ് പോയത്. സൺസെറ്റൊക്കെ കണ്ടിട്ട് ഒരുപാട് കറങ്ങി തിരിഞ്ഞ് രാത്രിയായാണ് അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ടൈമിങ്ങും ലൊക്കേഷനും എല്ലാം വെച്ചിട്ട് മാപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ടിട്ട് ബീച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു മനോഹരമായ പ്ലേസ് തന്നെയാണ് ഈ ലെമർ ബീച്ച്. We'll be right back.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാറശാല ഇറാനിയിൽ കയറി ഞങ്ങളുടെ ഡിന്നർ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും കൂടെ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. ഗുഡ് ബൈ.